ಮಂಜೇಶ್ವರ ಬೀಚ್ನಲ್ಲಿ ಭದ್ರತೆ ಹೆಚ್ಚಿಸಲು ಆಗ್ರಹ. ಶಾಲಾ ರಜಾ ಹಿನ್ನೆಲೆಯಲ್ಲಿ ದಿನವೂ ಸಾವಿರಾರು ಮಂದಿ ಪ್ರವಾಸಿಗರು ಹಾಗೂ ಕುಟುಂಬ ಸಮೇತವಾಗಿ ಮಂಜೇಶ್ವರ ಬೀಚ್ಗೆ ಭೇಟಿ ನೀಡುತ್ತಿರುವುದರಿಂದ ಇಲ್ಲಿ ತಕ್ಷಣ ಭದ್ರತಾ ಸಿಬ್ಬಂದಿಯನ್ನು ನಿಯೋಜಿಸಬೇಕೆಂಬ ಬೇಡಿಕೆ ವ್ಯಕ್ತವಾಗಿದೆ. ಇತ್ತೀಚೆಗೆ ಸಮುದ್ರ ಅಲೆಯಲ್ಲಿ ಸಿಲುಕಿ ಮೃತಪಟ್ಟ 18 ವರ್ಷದ ಯುವಕನ ಘಟನೆ ಆತಂಕವನ್ನು ಹೆಚ್ಚಿಸಿದೆ. ಬೀಚ್ ಹಾಗೂ ಸಮುದ್ರ ತೀರ ಪ್ರದೇಶಗಳಲ್ಲಿ ಸಂಪರ್ಕ ಭದ್ರತಾ ವ್ಯವಸ್ಥೆಗಳ ಕೊರತೆ ಇದೆ ಎಂದು ಸ್ಥಳೀಯರು ಆರೋಪಿಸಿದ್ದಾರೆ. ಸಮುದ್ರಕ್ಕೆ ಇಳಿಯುವವರಿಗೆ ಹಾಗೂ ಮಕ್ಕಳೊಂದಿಗೆ ಬರುವ ಕುಟುಂಬಗಳಿಗೆ ಸುರಕ್ಷತೆ ಒದಗಿಸಲು ಲೈಫ್ ಗಾರ್ಡ್ಗಳು, ಪೊಲೀಸ್ ಸಾನ್ನಿಧ್ಯ, ಎಚ್ಚರಿಕಾ ಫಲಕಗಳು ಮತ್ತು ರಕ್ಷಣಾ ಸಾಧನಗಳನ್ನು ತಕ್ಷಣ ವ್ಯವಸ್ಥೆ ಮಾಡಬೇಕೆಂದು ಸ್ಥಳೀಯರು ಮತ್ತು പ്രവാസിಗರು ഒത്തായിಸಿದ್ದಾರೆ. ഇന്നലെ മഞ്ചേശ്വരം ബീച്ചിൽ കുളിക്കുന്നതിനിടെ ഒരു കുട്ടി ഒഴുക്കിൽപ്പെടുകയും 2 കുട്ടികളെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മഞ്ചേശ്വരം ബീച്ച് ദിനേനെ വെക്കേഷൻ കാലമായതുകൊണ്ട് മാത്രമല്ല അല്ലാത്ത സമയത്തും ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു പ്രദേശമാണ്. ഏതെങ്കിലും തരത്തിൽ ആ ബീച്ചിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട കോസ്റ്റൽ പോലീസിന്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളോ രക്ഷാ കവചങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് വല്ലാതെ വ്യാകുലപ്പെടുത്തുകയാണ്. ഒരു വല്ലാത്തൊരു ആകുലത നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നിരവധി വിനോദസഞ്ചാരികൾ ആശ്രയിക്കുന്ന മഞ്ചേശ്വരം ബീച്ച് വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള രക്ഷാ കവചങ്ങളോ അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങളോ ഒരുക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തരമായി തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ರಜಾ ದಿನಗಳಲ್ಲಿ ಭೇಟಿ ನೀಡುವವರ ಸಂಖ್ಯೆ ಹೆಚ್ಚಾಗುತ್ತಿರುವ ಹಿನ್ನೆಲೆ ಅನಾಹುತಗಳನ್ನು ತಪ್ಪಿಸಲು ಸಂಬಂಧಿತ ಇಲಾಖೆಗಳು ಹಾಗೂ ಆಡಳಿತ ತಕ್ಷಣ ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕು ಎಂದು ಜನರು ಆಗ್ರಹಿಸಿದ್ದಾರೆ. ಜನರ ಜೀವ ಭದ್ರತೆಯನ್ನು ಗಂಭೀರವಾಗಿ ಪರಿಗಣಿಸಿ ಜನಪ್ರತಿನಿಧಿಗಳು ತಕ್ಷಣ ಮಧ್ಯಪ್ರವೇಶಿಸಬೇಕು ಎಂದು ಅವರು ತಿಳಿಸಿದ್ದಾರೆ. ಮಂಜೇಶ್ವರ ಬೀಚ್ ಅನ್ನು ಹೆಚ್ಚು ಸುರಕ್ಷಿತ ಮತ್ತು ಕುಟುಂಬ ಸ್ನೇಹಿ ಪ್ರವಾಸಿ ತಾಣವನ್ನಾಗಿ ರೂಪಿಸಲು ಆಡಳಿತ ಮತ್ತು ಜನಪ್ರತಿನಿಧಿಗಳು ತ್ವರಿತ ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕು ಎಂದು ಸ್ಥಳೀಯರು ವ್ಯಕ್ತಪಡಿಸಿದ್ದಾರೆ.